ഉമ്മാരെ താത്താരെ പെങ്ങന്മാരെ കുന്നുകുളത്ത് പാത്രങ്ങളൊക്കെ വിലക്കുറവില് എവിടെയെന്നല്ലേ നമ്മുടെ സിൻസിയർലി വാ കയറി നോക്കാം. പാത്രങ്ങളുടെ ഒരു ലോകം തന്നെ ഉണ്ട് അവിടെ. കുറെ ഓഫറുകളുണ്ട്. പാത്രങ്ങൾ കൂടാണ്ട് കിച്ചൺ അപ്ലയൻസസ്, ഇലക്ട്രോണിക് ഐറ്റംസ്, ക്ലീനിങ് പ്രൊഡക്റ്റുകൾ, ഗിഫ്റ്റ് ഐറ്റംസ് എല്ലാം ഉണ്ട്. 2025 രൂപയ്ക്ക് 3 കുക്കർ, 2 ലിറ്റർ, 3 ലിറ്റർ, 5 ലിറ്റർ. വീട് പാർക്കലിന് പോകണ്ട, അടുക്കള കാണാൻ പോകണ്ട, കൊണ്ടുപോകാനുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. ബെഡ്ഷീറ്റൊക്കെ വെറും 299 രൂപയോട്ടാ. ഇത് 3 കണ്ടെയ്നർ, ഇതിൻ്റെ ഉള്ളിൽ 3 ഉണ്ടാവും. 199 രൂപയുള്ളൂ. ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള എയർ ഫ്രയർ, ഓവൻ, ഗ്യാസ് സ്റ്റൗ, ടോസ്റ്റർ, അങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എന്തൊക്കെ വേണോ എല്ലാം ഇവിടെ ഉണ്ട്. അലക്കുകല്ലടക്കം കോംബോ ഓഫർ. എല്ലാ സാധനങ്ങളും ഒറ്റ സ്ഥലത്തുണ്ട്. കിടിലൻ ഓഫറുകൾ കിട്ടാൻ കുന്നോളം പട്ടാമ്പി റൂട്ടിലെ സിൻസിയറിലേക്ക് ഇന്ന് തന്നെ കിട്ടും.